കൂട്ടുകാരെ, നമ്മളിന്ന് മത്തി പീര വെക്കാൻ പോവുകയാണ്. അതിന് നമ്മൾ മത്തി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതെല്ലാം. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ചതിന് ശേഷം ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മൾ ചെറുതായിട്ട് ചൂടാക്കിയെടുക്കും. കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം കേട്ടോ. ഈ കടുക് കൂട്ടുന്ന സൗണ്ട് നല്ല രസമായിട്ടെ. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് തന്നെ ആവശ്യത്തിനായ ഉപ്പ്. ഇപ്പൊ മത്തിക്കൊക്കെ വില കുറവാണ്. ചെറിയ കുഞ്ഞു മത്തിയാണ് വരുന്നത്, എല്ലാം നല്ല മത്തിയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും വാങ്ങി ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. മീൻ പീര, മത്തി പീര. ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മള് പുളിയിട്ട് ഒന്ന് ഇത് മൂപ്പിക്കണം. ജസ്റ്റ് ഒന്ന് ഇത് മൂത്ത് വരണം. ഇതിലേക്ക് നമ്മൾ അരച്ചപ്പം എടുത്ത് വെച്ചതാണ് വെള്ളം. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മത്തി ഒന്ന് വേവാനായിട്ട് മത്തി ഇട്ട് കൊടുക്കാം. എന്നടി പതുക്കെ ഇളക്കി മൂടി വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ മീൻ പീര ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ലേശം ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം. നമ്മളെ മീൻ പീര റെഡിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, താങ്ക് യു. ഇതിൻ്റെ ഇവിടെ സൈഡായിട്ട് മീൻ വറുത്തതും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ.